നമസ്കാരം. ലേറ്റസ്റ്റ് ജോബ് വേക്കൻസി എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എവർക്കും സ്വാഗതം. ഇന്നത്തെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് THSTAയിലേക്കുള്ള ജോലി ഒഴിവുകളെ കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻ ആണ്. നമ്മളിപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സ്ഥാപനമായ ട്രാൻസ്ലേഷണൽ ഹെൽത്ത് സയൻസ് ആൻഡ് ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കുള്ള ജോലി ഒഴിവുകളെ കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻ ആണ്. നിലവിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് വിവിധ തസ്തികകളിലേക്ക് ഇപ്പോൾ നിങ്ങളുടെ മൊബൈൽ വഴി നിങ്ങൾക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. 100,000 രൂപ വരെ മാസം ലഭിക്കുന്ന ജോലിയും കൂടിയാണ്. വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏതൊക്കെ വേക്കൻസികളാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്, ഓരോ തസ്തികയിലേക്കും അപേക്ഷിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതകൾ എന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ളത്, പ്രായപരിധി, സ്കെയിൽ ഓഫ് പേ, അപേക്ഷിക്കേണ്ട വിധം, അപേക്ഷാ ഫീസ് ഉണ്ടെങ്കിൽ അപേക്ഷാ ഫീസ്, സെലക്ഷൻ പ്രൊസീജിയർ എന്നിവയാണ് നമ്മൾ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകാം. ലേറ്റസ്റ്റ് ജോബ് വേക്കൻസി എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പമുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയും കൂടെ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഓരോ പുതിയ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോകളും നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കുകയുള്ളൂ. വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സ്ഥാപനമായ ട്രാൻസ്ലേഷണൽ ഹെൽത്ത് സയൻസ് ആൻഡ് ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് THSTA ഫാരിയാബാദിലേക്കുള്ള ജോലി ഒഴിവുകളെ കുറിച്ചുള്ള നോട്ടിഫിക്കേഷൻ ആണ് നിലവിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അവരുടെ വിവിധ പ്രൊജക്റ്റുകളിലേക്കായിട്ട് വിവിധ തസ്തികകളിലേക്കുള്ള വേക്കൻസികളാണ് നിലവിലിപ്പോൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. നോട്ടിഫിക്കേഷൻ പുറത്തിറക്കുന്ന ഡേറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 16 സെപ്റ്റംബർ 2021. വേക്കൻസി ഡീറ്റെയിൽസ് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വേക്കൻസി ഡീറ്റെയിൽസ് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് വേക്കൻസി ഡീറ്റെയിലുള്ള ചാർട്ട് അവർ നൽകിയിട്ടുണ്ട്. ഏതൊക്കെ പ്രൊജക്റ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഏതൊക്കെ പ്രൊജക്റ്റുകളിലേക്കാണ് വേക്കൻസികൾ അവൈലബിൾ ആയിട്ടുള്ളത്, അതിൻ്റെ പ്രൊജക്ട് കോഡ് എന്നിവയെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ഒരു ചാർട്ടാണ് നൽകിയിട്ടുള്ളത്. ഇതെവിടെ ഒന്ന് ചെക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ആദ്യത്തെ തസ്തികയായിട്ട് അവർ പറഞ്ഞിട്ടുള്ളത് ലാബ് മാനേജർ എന്ന് പറയുന്ന തസ്തികയാണ്. മൊത്തമായിട്ട് ഒരു വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേക്കുള്ള മന്ത്ലി കൺസോൾട്ടേറ്റർ പേ ആയിട്ട് അവർ പറഞ്ഞിരിക്കുന്ന 100,000 രൂപ പെർ മന്ത് ആണ് പറഞ്ഞിരിക്കുന്നത്. പ്രായപരിധിയായിട്ട് പറഞ്ഞിരിക്കുന്നത് 45 വയസ്സുവരെയാണ് പറഞ്ഞിരിക്കുന്നത്. പ്രൊജക്ട് കോഡ് 1 ആണ്. ഇതിലേക്ക് അപേക്ഷിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് അവർ ചോദിച്ചിട്ടുള്ളത് ലൈഫ് സയൻസിലോ ബയോകെമിസ്ട്രിയിലോ ബയോടെക്നോളജിയിലോ മൈക്രോബയോളജിയിലോ ഉള്ള റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി എന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പാസ്സായിട്ടുള്ള PhD യോഗ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ട് ഒരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്. ദയവായിട്ട് അതുകൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ അടുത്ത തസ്തികയിലുള്ള ജൂനിയർ റിസർച്ച് സയന്റിസ്റ്റ് എന്ന് പറയുന്ന തസ്തികയിലേക്ക് ഒരു വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സാലറി ആയിട്ട് പറഞ്ഞിട്ടുള്ള 75,000 രൂപ പെർ മന്ത് ആണ് പറഞ്ഞിരിക്കുന്നത്. പ്രായപരിധിയായിട്ട് പറഞ്ഞിട്ടുള്ള 35 വയസ്സാണ്. പ്രൊജക്ട് കോഡ് 2 വേക്കൻസി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് അവർ ചോദിച്ചിട്ടുള്ളത് PhD തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. ലൈഫ് സയൻസിൽ റിലവൻറ്റ് ബ്രാഞ്ചിലുള്ള ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി എന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങൾ പാസ്സായിട്ടുള്ള PhD യോഗ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ എക്സ്പീരിയൻസും ചോദിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്. ദയവായിട്ട് അതൊന്ന് ചെക്ക് ചെയ്യുക. അടുത്ത തസ്തികയിലുള്ള സീനിയർ ടെക്നിക്കൽ അസിസ്റ്റന്റ് എന്ന് പറയുന്ന തസ്തികയിലേക്ക് ഒരു വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 52,000 രൂപയാണ് സാലറി ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. 40 വയസ്സാണ് പ്രേജ് ലിമിറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. പ്രൊജക്ട് കോഡ് 3 വേക്കൻസി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിലേക്ക് അപേക്ഷിക്കുന്ന ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് അവർ ചോദിച്ചിട്ടുള്ളത് ലൈഫ് സയൻസ് സബ്ജക്റ്റിലുള്ള റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി എന്നുള്ള BSc യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ 3 പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസും ചോദിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽഡ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്. ദയവായിട്ട് അതുകൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. അടുത്ത തസ്തികയായിട്ടുള്ള ടെക്നിക്കൽ അസിസ്റ്റന്റ് എന്ന് പറയുന്ന തസ്തികയിലേക്ക് 2 നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 20,000 രൂപ പെർ മന്ത് ആണ് സാലറി ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പറേജ് ലിമിറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 50 വയസ്സാണ് പറഞ്ഞിരിക്കുന്നത്. പ്രൊജക്ട് കോഡ് 4 വേക്കൻസി ആയിട്ടാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേക്ക് അപേക്ഷിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് അവർ ചോദിച്ചിട്ടുള്ളത് BSc അല്ലെങ്കിൽ 3 ഡിപ്ലോമ യോഗ്യതയോ ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗിലുള്ള എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയിലുള്ള ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി എന്നുള്ള യോഗ്യതയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്ത തസ്തികയായിട്ടുള്ള ഫീൽഡ് വർക്കർ എന്ന് പറയുന്ന തസ്തികയിലേക്ക് 1 നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സാലറി ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 18,000 രൂപ പെർ മന്ത് ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പറേജ് ലിമിറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 50 വയസ്സാണ് പറഞ്ഞിട്ടുള്ളത്. പ്രൊജക്ട് കോഡ് 5 വേക്കൻസി ആയിട്ടാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേക്കുള്ള വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് അവർ ചോദിച്ചിട്ടുള്ളത് ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി എന്നുള്ള ഏതെങ്കിലും ഡിസിപ്ലിനിലുള്ള ഒരു ഗ്രാജുവേഷൻ ഡിഗ്രിയാണ് അവർ ചോദിച്ചിട്ടുള്ളത്. ദയവായിട്ട് ആ യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനോടെ ഒന്ന് ചെക്ക് ചെയ്യുകയും കൂടെ ചെയ്യുക. അടുത്ത തസ്തികയിലുള്ള ലാബ് ടെക്നീഷ്യൻ എന്ന് പറയുന്ന തസ്തികയിലേക്ക് 1 വേക്കൻസിയാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ശമ്പളമായിട്ട് പറഞ്ഞിട്ടുള്ള സാലറി ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 20,000 രൂപ പെർ മന്ത് ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പർ ഏജ് ലിമിറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് 50 വയസ്സാണ് പറഞ്ഞിട്ടുള്ളത്. പ്രൊജക്ട് കോഡ് 6 ലേക്കുള്ള വേക്കൻസി ആയിട്ടാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് അവർ ചോദിച്ചിട്ടുള്ളത് BSc അല്ലെങ്കിൽ 3 വർഷത്തെ ഡിപ്ലോമ യോഗ്യത, എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയിലുള്ള റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റി എന്നുള്ള യോഗ്യത ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ എക്സ്പീരിയൻസും അവർ ചോദിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്. ദയവായിട്ട് അതുകൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതിയായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് 30 സെപ്റ്റംബർ 2021 ആണ്. അതിന് മുമ്പായിട്ട് അവർക്ക് അപേക്ഷകൾ ലഭിക്കണം എന്നുകൂടി ഓർപ്പിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അവർ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ പ്രൊജക്റ്റുകളെല്ലാം തന്നെ ഷോർട്ട് ടൈം പ്രൊജക്റ്റുകളാണ്. മേ ബി അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. കാരണം കമ്പനിയുടെ റിക്വയർമെന്റ്സിനെയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ പെർഫോമൻസിനെയും ബേസ് ചെയ്തിരിക്കും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവർ ചോദിച്ചിരിക്കുന്ന ക്വാളിഫിക്കേഷൻ എല്ലാം തന്നെ ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിന്നോ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നോ ഉള്ള യോഗ്യതയായിരിക്കണം എന്നവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ദയവായിട്ട് അതുകൂടെ ചെക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഏജ് റിലാക്സേഷന് എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ അവർ ഏജ് റിലാക്സേഷൻ്റെ കാര്യം ഡീറ്റെയിൽ ആയിട്ട് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. നിങ്ങൾ SC/ST കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ 5 വർഷത്തെ ഏജ് റിലാക്സേഷനും OBC കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ 3 വർഷത്തെ ഏജ് റിലാക്സേഷനും അതോടൊപ്പം തന്നെ PWBD കാൻഡിഡേറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ 10 വർഷത്തെ ഏജ് റിലാക്സേഷനുമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് അവർ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്. ദയവായിട്ട് അതുകൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ അപേക്ഷകൾ സമർപ്പിക്കേണ്ട മെതേഡായിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ട മെതേഡായിട്ട് പറഞ്ഞിട്ടുള്ളത്. വേറെ യാതൊരു വിധമായ അപേക്ഷാ മെതേഡും അവർ സ്വീകരിക്കുന്നതല്ല. അതിനായിട്ട് നിങ്ങൾ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തതിന് ശേഷം അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. ലിങ്ക് ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ടാവും. ആ ലിങ്ക് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തിട്ട് കരിയർ സെക്ഷൻ എടുത്തിട്ടായിരിക്കും നിങ്ങൾ അപ്ലിക്കേഷൻ സമർപ്പിക്കേണ്ടത്. ഇങ്ങനെ നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കുന്ന സമയത്ത് എന്തൊക്കെ ഡോക്യുമെൻറ്റുകളാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്, അതോടൊപ്പം തന്നെ അതിന് ഏതൊക്കെ ഫോർമാറ്റിലാണ് അതിൻ്റെ സൈസ് എന്നീ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊരു ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അതോടൊപ്പം തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട വിധം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വൈസ് ആയിട്ട് അവർ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് അവർ ഡീറ്റെയിൽഡ് ആയിട്ട് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നൽകിയിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ടും വായിച്ചു നോക്കിയ ശേഷം മാത്രം അതിനെ ഫോളോ അപ്പ് ചെയ്തിട്ട് ചെയ്യാൻ ശ്രമിക്കണം എന്നുകൂടി ഓർപ്പിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വാലിഡ് ആയിട്ടുള്ള ഒരു ഇമെയിൽ ഐഡിയും അതോടൊപ്പം തന്നെ മൊബൈൽ നമ്പറും രജിസ്റ്റർ വെച്ചിട്ട് വേണം രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കണം എന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. കാരണം നിങ്ങളുടെ ഫ്യൂച്ചർ കമ്മ്യൂണിക്കേഷൻ എല്ലാം തന്നെ നടത്തുന്നത് ഈ മൊബൈൽ നമ്പർ വഴിയും അതോടൊപ്പം തന്നെ ഇമെയിൽ വഴിയും അവർ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയും ആയിരിക്കും. ഇങ്ങനെ നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കുന്നതിനായിട്ട് നിങ്ങൾക്കൊരു അപേക്ഷാ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ്. ഓൺലൈനായിട്ട് തന്നെയാണ് അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടത്. നിങ്ങൾക്ക് അപേക്ഷാ ഫീസായിട്ട് പറഞ്ഞിരിക്കുന്നത് അൺറിസേർവ്ഡ് OBC EWS കാൻഡിഡേറ്റ്സിന് സീരിയൽ നമ്പർ 1, 2, 3 തസ്തികളിലേക്ക് 590 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 4, 5, 6 തസ്തികളിലേക്ക് 236 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. SC/ST കാൻഡിഡേറ്റ്സ്, വുമൺ കാൻഡിഡേറ്റ്സിന്, PWBD കാൻഡിഡേറ്റ്സിന് 118 രൂപയാണ് അപേക്ഷാ ഫീസായിട്ട് പറഞ്ഞിട്ടുമുള്ളത്. അതോടൊപ്പം തന്നെ ഇങ്ങനെ നിങ്ങൾ സക്സസ്ഫുള്ളായി രജിസ്റ്റർ ചെയ്തതിന് ശേഷം സക്സസ്ഫുള്ളായി രജിസ്റ്റർ ആകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇമെയിൽ ഐഡിയിലേക്ക് അവരൊരു ഓട്ടോ ജനറേറ്റഡ് ഇമെയിൽ വരുന്നതാണ്. ആ ഇമെയിലിനകത്ത് നിങ്ങൾക്ക് നിങ്ങൾ രജിസ്റ്റർ ചെയ്തതിൻ്റെ റെഫറൻസ് നമ്പർ അവൈലബിൾ ആയിരിക്കും. അത് നിങ്ങളുടെ ഫ്യൂച്ചർ റെഫറൻസിനായിട്ട് നിങ്ങളത് നോട്ട് ചെയ്ത് വെക്കണം എന്ന് ഓർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷനെ സംബന്ധിച്ച് എന്തെങ്കിലും ക്വയറീസ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനായിട്ടും ക്ലാരിഫൈ ചെയ്യാനായിട്ടും നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഫോം ഫില്ലപ്പ് ചെയ്യുന്നതിനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനും ക്ലാരിഫൈ ചെയ്യാനായിട്ടും ഒരു ഇമെയിൽ ഐ ഡി നൽകിയിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഞാനത് കൊടുത്തിട്ടുണ്ടാവും. അതിനെ അതിൽ വഴി ആ ഇമെയിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്കത് ക്ലാരിഫൈ ചെയ്യാനും സാധിക്കുന്നതുമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ദയവായിട്ട് നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വന്ന് ഷെയർ ചെയ്യാൻ നൽകുക. ഒരുപക്ഷെ അവർക്കും ഇത് ഉപകാരപ്രദമായേക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇത്രയും നാളും നൽകി വരുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി. അടുത്ത പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും ഇറ്റ് സൈനിങ് ഓഫ് ലേറ്റസ്റ്റ് ജോബ് വേക്കൻസി.